കുട്ടിക്കഥകളിലേക്ക് കൂട്ടുകാർക്കെല്ലാം സ്വാഗതം. തേങ്ങയും ചെവിയൻ മുയലും എന്ന കഥ ഇന്ന് നമുക്ക് കേൾക്കാം. ഒരു കുന്നിൻ്റെ അടിവാരത്തായിരുന്നു ചെവിയൻ മുയലിൻ്റെ മാളം. ആ മാളത്തിനടുത്ത് ഒരു തെങ്ങുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ തെങ്ങിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങുമ്പോൾ അവൻ്റെ തൊട്ടരികിൽ ഉണങ്ങിയ ഓലകളിലേക്ക് വൻ ശബ്ദത്തോടെ ഒരു തേങ്ങ വന്നു വീണു. അവൻ പേടിച്ചു പോയി. ഇത് ഭൂമികുലുക്കം തന്നെ. അവൻ തിരിഞ്ഞു നോക്കാതെ ഓടാൻ തുടങ്ങി. കൂട്ടുകാർക്കറിയാമല്ലോ മുയലിൻ്റെ സ്പീഡ്. വെച്ച് പിടിച്ചു. അവൻ്റെ ഓട്ടം കണ്ട് നിലമുഴുതുകൊണ്ടിരുന്ന 2 കാളകൾ ചോദിച്ചു, ചെവിയൻ മുയലെ, നീ എങ്ങോട്ടാണ് ഇത്ര ധൃതിയിൽ ഓടുന്നത്? നിൽക്കാതെ തന്നെ അവൻ വിളിച്ചു പറഞ്ഞു, ചേട്ടന്മാരെ, വലിയ ഭൂമികുലുക്കം വരുന്നുണ്ട്, പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടോളൂ. ഇത് കേട്ടതും കാളകളും അവനോടൊപ്പം ഓടാൻ തുടങ്ങി. ഓടുന്ന വഴിക്ക് പന്നിക്കൂട്ടങ്ങളെയും മാൻകൂട്ടങ്ങളെയും ഒക്കെ കണ്ടു. ചെവിയൻ മുയലും കാളകളും പ്രാണരക്ഷാർത്ഥം ഓടുന്നത് കണ്ട് അവർ കാര്യം തിരക്കി. ഭൂമികുലുക്കം എന്ന് കേട്ടതോടെ അവരും ഓടാൻ തുടങ്ങി. വഴിയരികിൽ കുറച്ച് ആനകൾ നിൽക്കുകയായിരുന്നു. എല്ലാവരും ഓടി വരുന്നത് കണ്ട ആനക്കൂട്ടവും അവരോടൊപ്പം കാര്യമറിയാതെ തന്നെ ഓടാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും സിംഹരാജൻ്റെ ഗുഹയ്ക്കടുത്തെത്തി. സിംഹരാജൻ എല്ലാവരെയും തടഞ്ഞു നിർത്തി. എന്തിനാണ് നിങ്ങളെല്ലാവരും ഓടുന്നത്? അപ്പോൾ ആനകൾ പറഞ്ഞു, ഞങ്ങൾക്ക് ശരിക്കും എന്തിനാണ് ഓടുന്നതെന്ന് അറിയില്ല മഹാരാജാവേ. എല്ലാവരും ഓടുന്നത് കണ്ടപ്പോൾ ഭൂമികുലുക്കം എന്നോ മറ്റോ കേട്ട് ഞങ്ങളും ഓടിയതാണ്. സിംഹം കാളകളോടും എന്തിനാണ് ഓടുന്നതെന്ന് ചോദിച്ചു. ഞങ്ങൾക്കറിയില്ല മഹാരാജൻ, ചെവിയൻ മുയലാണ് ഭൂമികുലുക്കത്തെപ്പറ്റി ഞങ്ങളോട് പറഞ്ഞത്. മാൻകൂട്ടങ്ങളോടും പന്നിക്കൂട്ടങ്ങളോടും ഒക്കെ ചോദിച്ചപ്പോഴും കിട്ടിയ മറുപടി ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. ഒന്നും തൃപ്തികരമായിരുന്നില്ല. അവസാനം ചെവിയൻ മുയലിനോട് തന്നെ കാര്യം തിരക്കി. അവൻ പേടിച്ച് വിറച്ചുകൊണ്ട് സിംഹരാജനോട് പറഞ്ഞു, ഭൂമികുലുക്കം തന്നെയാണോ എന്ന് എനിക്ക് ശരിക്കും അറിയില്ല മഹാരാജാവേ. തെങ്ങിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങുമ്പോൾ ഭൂമി 2ആയി പിളർന്നതിൻ്റെ ശബ്ദം ഞാൻ കേട്ടതാണ്. ഭയന്നു പോയ ഞാൻ ഓടാൻ തുടങ്ങി. അതാണ് കാര്യം. ഭയന്നു വിറച്ച മൃഗങ്ങളെയെല്ലാം കൂട്ടിക്കൊണ്ട് സിംഹം തെങ്ങിൻ്റെ ചുവട്ടിലെത്തി. അവിടെ എല്ലാം പരിശോധിച്ച സിംഹത്തിന് കാര്യവും പിടികിട്ടി. പിളർന്നു കിടന്ന തേങ്ങയെടുത്ത് മൃഗങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ഇതാണ് സംഭവിച്ചത്. തേങ്ങ വീണതായിരുന്നു സുഹൃത്തുക്കളെ. ചിന്തിക്കാതെ പ്രവർത്തിച്ചതിന് മൃഗങ്ങളെല്ലാം നാണിച്ച് തലതാഴ്ത്തി. ചെവിയൻ മുയലിനെ കണക്കിന് ശകാരിച്ച് എല്ലാവരും സ്വന്തം സ്ഥലങ്ങളിലേക്ക് മടങ്ങി.